നമ്മൾ എല്ലാ ആൺപിള്ളേരും പേടിക്കുന്ന സാധനമാണ് ഷർട്ട് എന്ന് പറയുന്നത്. പക്ഷെ അത് വേണ്ട പോലെ എടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റി എന്ന് കാര്യമാണ്. എവിടെയും സ്റ്റൈൽ ചെയ്യാനും സ്റ്റൈൽ ചെയ്യാനും പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് 5 ഷേർട്സിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ആൻഡ് വെൽക്കം ബാക്ക് ടു യൂട്യൂബ്, ദിസ് ഇസ് ശ്രീ എഡിറ്റ് ടെക്സ്. സോ നമ്പർ 1, ബ്ലാക്ക് ഡെനിം ഷർട്ട്. നമുക്ക് ഷേഡ്സ് ഒരുപാടെണ്ണം ഉണ്ട്. അതായത് ബ്ലാക്ക് ഷേഡ്സ് നമുക്ക് ഒരുപാട് കോട്ടൺ, പോളിസ്റ്റർ അങ്ങനെ ഒരുപാട് സെക്ഷനിൽ നമുക്ക് അവൈലബിൾ ആണെങ്കിൽ കൂടെ ഡെനിം ഷേഡ്സ് വാങ്ങിക്കുക എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കാണുമ്പോൾ തന്നെ ഒരുപാട് ടെക്സ്ചർ ഉള്ള പോലെ തന്നെയും അതുപോലെ തന്നെ ക്വാളിറ്റി ഉള്ള പോലെ തന്നെയും തോന്നും. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്ലാക്ക് കളേഴ്സിന് ഒരു ഫ്രീ പ്രീമിയം ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. ആൻഡ് നമ്പർ 2, ഒരു ക്വാളിറ്റി വൈറ്റ് ഷേഡ്സ്. ഓഫ് കോഴ്സ് നമുക്കൊരു പാർട്ടി, ഒരു ഫങ്ഷൻസ് ആയാലും ഓരോ ഫെസ്റ്റിവൽസിനൊക്കെ ആയാലും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് വൈറ്റ് ആണ്. സ്യൂട്ടിന് ലെയർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നു. നമ്പർ 3, ഫ്ലോറൽ ഷർട്ട്. ഓഫ് കോഴ്സ് ഇപ്പോൾ വളരെയധികം ട്രെൻഡിങ് ആണ്, അതുപോലെ തന്നെ കൂൾ ലുക്കിംഗ് കൂടിയാണ്. ഫ്ലോറൽ ഷർട്സ് പണ്ടൊക്കെ നമ്മൾ അധികം ബീച്ച് വൈബ്സിൽ മാത്രമായിരുന്നു യൂസ് ചെയ്തത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ സെലിബ്രിറ്റീസ് ആയാലും അതുപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സ് ആയാലും യൂസ് ചെയ്യുന്ന സാധനമാണ് ഫ്ലോറൽ ഷർട്സ്. ഫോർ എക്സാമ്പിൾ ബാബ്സ്, മമ്മുക്ക, സ്കൂൾ ട്രൈറ്റ് ഔട്ട് ഓൾസോ. ആ നമ്പർ 4, ഒരു ഫുൾ സ്ലീവ് ചെക്ക് ഷർട്സ്. ചെക്ക് ഷർട്സ് എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് ട്രെൻഡിങ് ആണ്. അതായത് ഇപ്പോൾ റെയിനി സീസണിലൊക്കെ വളരെ നല്ലൊരു ഓപ്ഷനാണ് ചെക്ക് ഷർട്സ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഡാർക്ക് കളറുള്ളത് ട്രെൻഡിന് ഔട്ടാകുന്നില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം ചെക്ക് ഷർട്സ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പ്ലെയിൻ ഷർട്സ്, ഫ്ലോറൽ ഷർട്സ്, ഡെനിം ഷർട്സ്, ലെയറിങ് ജാക്കറ്റ്സ്, ബാഗീസ് ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാലും ചെക്ക് ഷർട്ടിന് അതിൻ്റേതായ ഒരു സ്റ്റേജ് ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു പൊസിഷൻ ഉണ്ട്. നമ്പർ 5, ബാഗി ഷർട്ട്സ്. ബാഗി ഷർട്ട്സ് എന്ന് പറയുന്നത് നമ്മൾ നോർമൽ ഷർട്ട് വിയർ ചെയ്യുന്ന പോലെ വിയർ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒരു ടീ ഷർട്ടിൻ്റെ മുകളിൽ ലെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റ്സ് ലുക്ക് മോർ ഹാൻസം, മോർ സ്റ്റൈൽ. റീസെൻ്റ്ലി ശ്രീനാഥ് ബാസി ഒക്കെ ട്രൈ ചെയ്ത ലുക്കാണ്. സോ ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, ഫോളോ. ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്. ദിസ് ഇസ് ബൈ ഫ്രം ശ്രീ എഡിറ്റ് ടെക്സ്.